അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദു. വിവാഹിതരായ ദമ്പതിമാരുടെ ഒരൊറ്റ ചോദ്യം മാത്രമാണ് ഇന്ന് ചോദിക്കുന്നത്. ഏറ്റവും അവസാനമായി എപ്പോഴായിരുന്നു നീ നിന്റെ ഇണക്കൊരു സമ്മാനം നൽകിയത്? അതിൻ്റെ ഉത്തരം നിങ്ങളുടെ മനസ്സിൽ തന്നെ കിടക്കട്ടെ. ദമ്പതിമാർക്കിടയിലെ സമ്മാനങ്ങൾ അവരുടെയിൽ പരസ്പരം അടുപ്പത്ത് കുറിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. സ്നേഹത്തിൻ്റെ ദൂതനായ ആ സമ്മാനങ്ങൾ പ്രേമം ജനിപ്പിക്കുന്നു. ബന്ധത്തിന് കൂടുതൽ തെളിമയും ദാർഢ്യവും അത് പകർന്നു നൽകുന്നു. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ അവളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒന്നായിരിക്കും തൻ്റെ പങ്കാളിയിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനം. ഭർത്താവിന് തിരിച്ച് ഭാര്യയിൽ നിന്ന് ലഭിക്കുന്നതും തദൈവയാണ്. സമ്മാനം എത്ര നിസ്സാര വസ്തുവാണെങ്കിലും എപ്പോഴും അദ്ദേഹം തന്നെ ഓർക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എപ്പോഴും എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്ന ചിന്ത, അത് വലിയ സന്തോഷമാണ് പകരുക. നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറും, നിങ്ങൾ അന്വേഷണം സ്നേഹിക്കും എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളാണ്. സമ്മാനങ്ങൾ നൽകുന്നതിനുള്ള എത്രയോ അവസരങ്ങൾ ദാമ്പത്യ ജീവിതത്തിലുണ്ടാവും. ജോലിക്കയറ്റം അല്ലെങ്കിൽ അംഗീകാരങ്ങൾ, സന്തോഷകരമായ മറ്റ് സന്ദർഭങ്ങൾ തുടങ്ങിയവെല്ലാം അതിന് ഉപയോഗപ്പെടുത്താം. അത്തരം സന്ദർഭങ്ങൾ സ്നേഹത്തിൻ്റെയും ഇണക്കത്തിൻ്റെയും തുടിപ്പ് വീണ്ടെടുക്കുന്നതിന് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. പലപ്പോഴും ജീവിതഭാരങ്ങൾക്കും മക്കളുമായി ബന്ധപ്പെട്ട തിരക്കുകൾക്കിടയിലും ആ തുടിപ്പ് മറഞ്ഞ അവസ്ഥയിലെത്തിയിരിക്കും. സന്തോഷ വേളകളെ ലളിതമായ സമ്മാനങ്ങൾ കൊണ്ട് നമുക്ക് പുനർജീവിപ്പിക്കാൻ കഴിയും. അതിൻ്റെ വില വളരെ തുച്ഛമാണെങ്കിലും അതിൻ്റെ കൂടെയുള്ള നല്ല വാക്കുകൾക്ക് അത്ഭുതകരമായ ശേഷിയുണ്ട്. ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വീട്ടിൽ വരികയാണെങ്കിൽ കയ്യിലൊരു സമ്മാനമില്ലാതെ ഭർത്താക്കന്മാർ വീട്ടിലേക്ക് പ്രവേശിക്കരുത്. അല്ലെങ്കിൽ കുറേ ദിവസത്തിന് ശേഷം ഭർത്താവ് വീട്ടിലേക്ക് വരികയാണെങ്കിൽ നല്ല സമ്മാനങ്ങൾ നൽകിയിട്ടായിരിക്കണം ഭർത്താവിനെ ഭാര്യ സ്വീകരിക്കേണ്ടത്. നല്ല ഫുഡുകൾ വീട്ടിലുണ്ടാക്കിയും അല്ലെങ്കിൽ നല്ല വാക്കുകൾ കൊണ്ടെങ്കിലും ഭർത്താവിനെ സമ്മാനമായി നൽകാൻ ഓരോ ഭാര്യയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബ സന്ദർശനം, ഇണകൾ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തേക്കുള്ള ചെറിയൊരു യാത്ര പോലുള്ള പ്രതീകാത്മക സമ്മാനങ്ങളുമാവാം. ഇണക്ക് സമ്മാനം നൽകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വേറെ ഒരു ഉദ്ദേശവും ഇല്ലെങ്കിൽ മറ്റൊരാളുടെ മുൻപിൽ വെച്ച് ഇണക്ക് സമ്മാനം ഒരിക്കലും നൽകരുത്. നീ നൽകിയ സമ്മാനത്തെക്കുറിച്ച് പിന്നീട് അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതും ആളുകളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുന്നതും ഒഴിവാക്കുക. യുവത്വകാലമെല്ലാം കഴിഞ്ഞു, വയസ്സായി, ഇത്തരം കളികൾക്കൊന്നും സമയമില്ല തുടങ്ങിയ ന്യായങ്ങളുടെ പേരിൽ വിശേഷ സന്ദർഭങ്ങളെ അവഗണിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടകരമായ അനന്തരഫലമുണ്ടാക്കുന്ന വലിയ വിവരക്കേടാണത്. തൻ്റെ പങ്കാളിയോടുള്ള ബാധ്യതയെക്കുറിച്ച് വിവരമില്ലാത്തവർ മാത്രമേ അത്തരത്തിൽ ചിന്തിക്കുകയുള്ളൂ. ഇണയോട് കാണിക്കുന്ന ഈ അവഗണന ആരാധനാ കർമ്മങ്ങളുടെ പേരിലാണെങ്കിൽ പോലും ബാധ്യതയിൽ വരുത്തിയ വീഴ്ചയുടെ പേരിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും നാം ഓർക്കുക. ദാമ്പത്യ ജീവിതം നല്ല സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക. ഭാര്യയും ഭർത്താവും സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങളും അനുസരിച്ചുകൊണ്ട് തന്നാൽ കഴിയുന്ന സമ്മാനങ്ങളും സ്നേഹ സാഹചര്യങ്ങളും തൻ്റെ ഇണക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുക. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ നല്ല മുന്നോട്ടുള്ള നീക്കത്തിന് അതേറെ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. അല്ലാഹു നമ്മുടെ ദാമ്പത്യ ജീവിതം സ്നേഹ സമ്പൂർണമാക്കി തരുമാറാകട്ടെ. ആമീൻ. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.